പൈതൃകമായി നാം കാത്തുസൂക്ഷിച്ച സുന്ദരമായ ഈ ഭൂമിയുടെ ഇന്നത്തെ സ്ഥിതി എന്താണ്? പഴയതുപോലെയല്ല. മാലിന്യങ്ങൾ കൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഭൂമിയുടെ സൗന്ദര്യം. പുഴകളും കായലുകളും കുളങ്ങളും മലിനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തോടുകളും ഓടകളും മലിനജലത്താൽ ഒഴുകുന്നു. തിരക്കേറിയ നാഗരിക ജീവിതത്തിൽ നമുക്ക് ലഭിക്കാതെ പോകുന്നതും മാലിന്യമുക്തമായ ശുദ്ധവായുവും ശുദ്ധജലവുമാണ്. പ്രകൃതി മലിനമാകുന്നത് അല്ല, പ്രകൃതിയെ മലിനമാക്കുന്നത് ഒരു പരിധിവരെ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹം തന്നെയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പൊതുനിരത്തുകളും തുറസായ സ്ഥലങ്ങളും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്നു. അറവുശാലകളിലെയും മാർക്കറ്റുകളിലെയും മാലിന്യങ്ങളാണ് ഇതിലേറെയും. ഹോട്ടലുകൾ, വീടുകൾ എന്നിവിടങ്ങളിലെ ആഹാരാവശിഷ്ടങ്ങളും പൊതുസ്ഥലത്താണ് നിക്ഷേപിക്കുന്നത്. വിദ്യാസമ്പന്നരും ഉദ്യോഗസ്ഥരും ഇതിൽ ഭാഗഭാക്കാവുന്നു എന്നതാണ് മറ്റൊരു സത്യം. പൊതുസ്ഥലത്തേക്ക് വലിച്ചെറിയുന്ന ഈ മാലിന്യങ്ങൾ മൂലം മാറാരോഗങ്ങൾ മാത്രമല്ല, മറ്റൊരു സാമൂഹ്യ പ്രശ്നം കൂടിയാണ് വരുത്തിവെക്കുന്നത്. അതെ, തെരുവു നായ്ക്കളെ കൊണ്ടുള്ള ശല്യം. മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ആഹാരാവശിഷ്ടങ്ങളും മാംസവിസർജ്യ വസ്തുക്കളും ചികയുന്ന നായകൾ ശൗര്യം തീർക്കുന്നത് അതുവഴി കടന്നുപോകുന്ന നമ്മളോടാണ്. സിൽവമ്മയെയും രാഘവനെയും നായകൾ കടിച്ചു കൊന്നിട്ടും നിരവധി പേരെ കടിച്ചു പരിക്കേൽപ്പിച്ചിട്ടും നമ്മൾ പഠിക്കുന്നില്ല. തെരുവു നായ്ക്കളുടെ ശല്യം കുറയ്ക്കാം. പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കാതിരിക്കാം. ഇനി മുതൽ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി തന്നെ സംസ്കരിക്കാം. ജൈവവളമായും ബയോഗ്യാസായും ഇവയെ നമുക്ക് മാറ്റാം. മാലിന്യങ്ങൾ ശേഖരിക്കുന്ന തൊഴിലാളികളുടെ സേവനം നമുക്ക് പ്രയോജനപ്പെടുത്താം. പ്രകൃതി കനിഞ്ഞു നൽകിയ ശുദ്ധവായുവും ശുദ്ധജലവും നമുക്ക് അന്യമാക്കാതിരിക്കാം. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഗ്രാമനഗര പ്രദേശങ്ങളിലെ തിരക്കിനിടയിലും ശ്യാമസുന്ദരമായ ഈ ഭൂമിയെ നമുക്ക് കാത്തുസൂക്ഷിക്കാം. നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതിനായി ഒത്തുചേരാം. ഒരു കുടക്കീഴിൽ ഒരു കുടുംബമായി.